ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം അജ്ഞാനതിമിരാന്ധസ്യ ജ്ഞാനാഞ്ജനാശലാകയ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീ ഗുരവേ നമഃ. നമോ വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിനിധി നാമിനേ. നമസ്തേ സാരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യദേശധാരിണേ. ജയ ശ്രീ കൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗര ഭക്തവൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ. ശ്രീ ശ്രീ രാധാ ഗോവിന്ദ ടെമ്പിൾ ഇസ്കോൺ മാംഗ്ലൂരിന്റെ ഈശോപനിഷത്ത് ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഹരേ കൃഷ്ണ. എല്ലാവർക്കും പ്രണാമം. നമ്മള് 11ാമത്തെ മന്ത്രം 9, 10, 11 ഒരു ഗ്രൂപ്പ്, വിദ്യയുടെയും അവിദ്യയുടെ അടിസ്ഥാനത്തിലാണ് നമ്മൾ ഗ്രൂപ്പ് പറഞ്ഞത്. 9ാമത്തെ മന്ത്രത്തിൽ പറയുന്നത് വിദ്യ എന്ന് പറഞ്ഞാല് തെറ്റായ ആധ്യാത്മിക ജ്ഞാനം, അവിദ്യ എന്ന് പറഞ്ഞാല് ഭൗതിക ജ്ഞാനം. രണ്ടും നമ്മളെ അന്ധകാരത്തിലേക്ക് കൊണ്ടുപോകുന്നു. 10ാമത്തെ മന്ത്രത്തിൽ പറഞ്ഞു വിദ്യ എന്ന് പറഞ്ഞാല് ശരിയായ ജ്ഞാനം, ഭഗവാനെ കുറിച്ചുള്ള ജ്ഞാനം. അവിദ്യ എന്ന് പറഞ്ഞ ഭൗതിക ജ്ഞാനം. രണ്ടിനും രണ്ട് ഫലമാണെന്ന് കണ്ടു. 11ാമത്തെ മന്ത്രത്തിൽ പറയുന്നത് വിദ്യ എന്ന് പറഞ്ഞത് ഭഗവാനെ കുറിച്ച് ഉള്ള ജ്ഞാനം, അവിദ്യ എന്ന് പറഞ്ഞാല് ഭൗതിക ജ്ഞാനം. ഇത് രണ്ടും നമ്മൾ അറിയണം. എങ്കിൽ മാത്രമേ നമുക്ക് എന്ത് സാധിക്കുള്ളൂ? ജനന മരണ ചക്രത്തെ അതിക്രമിച്ച് അമൃതത്വം ആസ്വദിക്കാൻ സാധിക്കുള്ളൂ എന്നാണ് ഇതിൽ പറയുന്നത്. വിദ്യാം ചയ തദ്വേദോഭയം സഹ അവിദ്യയാ മൃത്യും തീർത്വാ വിദ്യായാമൃതമശ്നുതേ. വിദ്യാം ചയ തദ്വേദോഭയം സഹ അവിദ്യയാ മൃത്യും തീർത്വാ വിദ്യായാമൃതമശ്നുതേ. ചൊല്ലാം. അജ്ഞാനത്തിന്റെയും ജ്ഞാനത്തിന്റെയും പ്രക്രിയകൾ ഒരേ സമയം അറിയുന്നവന് മാത്രമേ ജനനമരണ ചക്രത്തെ അതിക്രമിച്ച് അമൃതത്വം ആസ്വദിക്കാൻ സാധിക്കുള്ളൂ. അപ്പൊ നമുക്ക് എന്തറിയണം? രണ്ടും അറിയണം. വിദ്യം അറിയണം, അവിദ്യ അറിയണം. എങ്കിൽ മാത്രമേ നമുക്ക് എന്ത് സാധിക്കുള്ളൂ? ആ ജനന മരണ ചക്രത്തെ അതിക്രമിച്ച് അമൃതത്വം ആസ്വദിക്കാനായിട്ട് സാധിക്കുള്ളൂ എന്നാണ് ഈ 11ാമത്തെ മന്ത്രത്തിൽ പറയുന്നത്. അപ്പൊ രണ്ടും അറിയണം. വിദ്യയെ കുറിച്ചും അറിയണം, അവിദ്യയെ കുറിച്ചും അറിയണം. എങ്കിൽ മാത്രമാണ് ഈ ജനന മരണ ചക്രത്തെ അതിക്രമിക്കാനായിട്ട് സാധിക്കുന്നത്. ഭാവാർത്ഥം: മരണത്തെ ഒഴിവാക്കാൻ കഴിയാത്ത വിധം ക്രൂരമാണ് പ്രകൃതി നിയമങ്ങൾ. ആരും തന്നെ രോഗിയോ വൃദ്ധനാകുവാനോ മരിക്കുവാനോ ആശിക്കുന്നില്ല. മരണത്തിൽ നിന്ന് മനുഷ്യനെ രക്ഷിക്കാൻ കഴിയുന്ന ഒന്നും തന്നെ ഇതുവരെ കണ്ടുപിടിക്കാൻ കഴിഞ്ഞിട്ടില്ല. അപ്പൊ നമുക്കറിയാം, മരണം നമുക്ക് ഒഴിവാക്കാൻ സാധിക്കാത്തതാണ്. പ്രകൃതിയുടെ നിയമമാണത്. നമുക്ക് ആരും ആഗ്രഹിക്കുന്നില്ല. വൃദ്ധനാകാനോ രോഗിയാവാനോ ആരും ആഗ്രഹിക്കുന്നില്ല. ഇതിൽ നിന്ന് രക്ഷപ്പെടാനായിട്ടുള്ള ഒരു വിദ്യ നമ്മൾ ഇതുവരെ കണ്ടുപിടിക്കാനും കഴിഞ്ഞിട്ടില്ല. ഹിരണ്യകശിപു തപസ് ചെയ്ത് ബ്രഹ്മാവിനെ പ്രത്യക്ഷപ്പെടുത്തി അമരനാവാനുള്ള വരത്തിന് ആവശ്യപ്പെട്ടു. പ്രപഞ്ച സൃഷ്ടാവായ തനിക്കുൾപ്പെടെ മരണമുണ്ടെന്നും ഈ വരം നൽകാൻ കഴിയില്ലെന്നും ബ്രഹ്മാവ് പറഞ്ഞു. അപ്പൊ ബ്രഹ്മാവിനോട് ഹിരണ്യകശിപു വരം ചോദിച്ചപ്പോ ബ്രഹ്മാവും എങ്ങനെയാണ്? ഭൗതിക ലോകത്തിൽ തന്നെയാണ്. അപ്പൊ ബ്രഹ്മാവിനും എന്തുണ്ട്? മരണമുണ്ട്. അപ്പൊ അതുകൊണ്ട് ആ വരം നൽകാൻ ആർക്ക് സാധിക്കില്ല? ബ്രഹ്മാവിന് സാധിക്കില്ല എന്ന് ബ്രഹ്മാവ് പറഞ്ഞു. ഭഗവത്ഗീത 8:17 പ്രസ്താവിക്കുന്ന അനുസരിച്ച് ബ്രഹ്മാവ് വളരെ നീണ്ടകാലം ജീവിക്കുന്നു. ഇതിനർത്ഥം അദ്ദേഹം അമരനാണെന്ന് അർത്ഥമില്ല. അപ്പൊ ബ്രഹ്മാവ് വളരെ കാലം ജീവിക്കുന്നെങ്കിലും ബ്രഹ്മാവിന് എന്തല്ല? ബ്രഹ്മാവിനും മരണം സംഭവിക്കുന്നുണ്ട്. അമരനല്ല ഒരിക്കലും ബ്രഹ്മാവ് അനശ്വരത എന്ന വരം നൽകാൻ താൻ പ്രാപ്തനായില്ലെന്ന് അറിയിച്ചതിനെ തുടർന്ന് ഹിരണ്യകശിപു താൻ മനുഷ്യനാലും മൃഗത്താലും ദൈവത്താലും 84 ലക്ഷം ജീവിവർഗങ്ങൾ ഒന്നിനാലും, അതുപോലെ ഭൂമിയിലോ ആകാശത്തിലോ ജലത്തിലോ ആയുധത്തിലോ വധിക്കപ്പെടുന്നുള്ള വരം കൈക്കലാക്കി. അപ്പൊ ബ്രഹ്മാവിന് ആ വരം നൽകാൻ സാധിക്കില്ല എന്ന് പറഞ്ഞപ്പോ ഹിരണ്യകശിപു എന്താ പറഞ്ഞത്? താൻ ഭൂമിയിൽ വെച്ച് മരിക്കാൻ പാടില്ല, ആകാശത്തിൽ വെച്ച് പാടില്ല, ജലത്തിൽ പാടില്ല, ആയുധങ്ങൾ കൊണ്ട് പാടില്ല, ഈ 84 ലക്ഷം ജീവിവർഗങ്ങൾ ഒന്നിനെ കൊണ്ടും പാടില്ല എന്നുള്ള വരാണ് ആര് നേടുന്നത്? ഹിരണ്യകശിപു നേടുന്നത്. എന്നിട്ട് എല്ലാ വരങ്ങളും ബ്രഹ്മാവ് നൽകിയെങ്കിലും അർത്ഥസിംഹവും അർത്ഥനരനുമായിട്ടുള്ള നരസിംഹ രൂപത്തിൽ പരമപുരുഷനാൽ വധിക്കപ്പെട്ടു. അപ്പൊ എന്തായി?
അർത്ഥസിംഹം, പകുതി സിംഹവും പകുതി മനുഷ്യനായിട്ടുള്ള രൂപത്തില്, നരനുമായിട്ടുള്ള രൂപത്തില് പരമപുരുഷനായിട്ടുള്ള ഭഗവാനാൽ ഈ ഹിരണ്യകശിപു വധിക്കപ്പെട്ടു. അപ്പൊ ഭൗതികവാദികളിൽ ശക്തിമാനായ ഹിരണ്യകശിപുവിന് പോലും അമരനാവാൻ സാധിച്ചില്ല. അപ്പോൾ പിന്നെ നൈമിഷികമായ ആയുസ്സുള്ള ഇന്നത്തെ കുഞ്ഞു ഹിരണ്യകശിപുമാർക്ക് എങ്ങനെ നേടാൻ വേണ്ടി? അപ്പൊ ഈ ഹിരണ്യകശിപുവിന് പോലും എന്ത് സാധിച്ചില്ല? അമരനാകാനായിട്ട് സാധിച്ചില്ല. അപ്പൊ നൈമിഷികമായിട്ടുള്ള ആയുസ്സുള്ള ഇന്നത്തെ കുഞ്ഞു ഹിരണ്യകശിപുമാരെ കുറിച്ച് നമുക്ക് എന്താണ് പറയാനുള്ളത്? എല്ലാവരും എന്തുള്ളതാണ്? ഇങ്ങനെ തന്നെയാണ് എല്ലാവരുടെ അവസ്ഥ. ഭഗവത് സന്നിധിയിലേക്ക് തിരിച്ചു പോകാനുള്ള പ്രക്രിയ ജ്ഞാനത്തിന്റെ ഒരു ഭിന്നമായ ശാഖയാണ്. അത് ഉപനിഷത്തുക്കൾ, വേദാന്ത സൂത്രം, ഭഗവത്ഗീത, ഭാഗവതം തുടങ്ങിയ വൈദിക ശാസ്ത്രങ്ങളിൽ നിന്ന് പഠിക്കേണ്ടതുണ്ട്. ജീവസത്ത ആത്മീയ സത്തയാണ്. മാത്രമല്ല ആത്മീയ ഗേഹത്തിലെത്തിയാൽ മാത്രമേ അയാൾക്ക് സന്തുഷ്ടനാവാൻ കഴിയുള്ളൂ. അപ്പൊ അതായത് ഭഗവാന്റെ സന്നിധിയിലേക്ക് തിരിച്ചു പോകാനുള്ള പ്രക്രിയ നമുക്ക് എങ്ങനെയാണ്? ജ്ഞാനത്തിന്റെ ഒരു ഭിന്നമായിട്ടുള്ള ഒരു ശാഖയാണ്. അത് എവിടെ നിന്ന് നമുക്ക് മനസ്സിലാക്കേണ്ടത്? അത് ഉപനിഷത്തുകള്, വേദാന്ത സൂത്രങ്ങള്, ഭഗവത്ഗീത, ഭാഗവതം പോലുള്ള ശാസ്ത്രങ്ങളിൽ നിന്നാണ് നമ്മളത് പഠിക്കേണ്ടത്. ആ ജീവാത്മാവ് എന്ന് പറയുന്നത് ആത്മീയമായിട്ടുള്ള സത്തയാണ്. അതിന് എപ്പോഴാണ് സന്തോഷം കിട്ടുന്നത്? ഭഗവാന്റെ ധാമത്തിലേക്ക് തിരിച്ചു പോകുമ്പോൾ, ആത്മീയ ഗേഹത്തിലേക്ക് തിരിച്ചു പോകുമ്പോഴാണ് അതിന് സന്തുഷ്ടനാകാനായിട്ട് സാധിക്കുന്നത്. ഈ സന്ദേശം പ്രചരിപ്പിക്കുന്നതിനായി പരമപുരുഷൻ തന്റെ സാമ്രാജ്യത്തിൽ നിന്നും വിശ്വസ്ത സേവകരെ അയക്കുകയും ചിലപ്പോൾ സ്വയം എത്തുകയും ചെയ്യുന്നു. അപ്പൊ ഇത് എല്ലാവരിലേക്കും എത്തിക്കാനായിട്ട് എന്ത് ചെയ്യും? ഭഗവാൻ ചിലപ്പോ ഭഗവാന്റെ കുറച്ച് വിശ്വസ്ത സേവകരെ അയക്കും, അല്ലെങ്കിൽ ഭഗവാൻ സ്വയം അവതരിക്കും ഇതിനു വേണ്ടിയിട്ട്. എല്ലാ ജീവജാലങ്ങളും അവിടുത്തെ പ്രിയ സന്തതികളും അവിടുത്തെ അംശവും ഭാഗവുമായതിനാൽ ഭൗതികതയാൽ നിരന്തരമായി നമ്മൾ ക്ലേശിക്കുന്നതിൽ നമ്മളെക്കാൾ ദുഃഖിക്കുന്നത് ഈശ്വരനാണ്. അപ്പൊ എല്ലാവരും ഭഗവാന്റെ അംശമാണ്, ഭഗവാന്റെ സന്തതികളാണ്. അതുകൊണ്ട് തന്നെ ഈ ഭൗതിക ലോകത്തിൽ നമ്മൾ ക്ലേശിക്കുമ്പോൾ നമ്മളെക്കാളും ദുഃഖമാർക്കാണ്? ഭഗവാനാണ്. ആത്മീയ ജ്ഞാനത്തിന്റെ സംസ്കാരത്തിന് ഏറ്റവും നല്ല അവസരമാണ് മനുഷ്യജന്മം. ഈ അവസരം പ്രയോജനപ്പെടുത്താത്ത മനുഷ്യര് നരാധമൻ എന്ന് വിളിക്കുന്നു. അപ്പൊ നമ്മളെ മനുഷ്യന്റെ ലക്ഷ്യം എന്ന് പറയുന്നത് ആ മനുഷ്യജന്മം ആത്മീയ സംസ്കാരം, ആത്മീയമായ ജ്ഞാനം നേടാന്നുള്ളതാണ്, സാക്ഷാത്കാരം നേടാന്നുള്ളതാണ് നമ്മുടെ ലക്ഷ്യം. അത് ഉപയോഗിക്കാതെ ആ അവസരം പ്രയോജനപ്പെടുത്താത്തവരാരാണ്? നരാധമന്മാരാണ് അവര്. മനുഷ്യനെ നരാധമൻ എന്ന് വിളിക്കുന്നു. ഇന്ദ്രിയ സുഖപൂർത്തിക്കായുള്ള ഭൗതിക ജ്ഞാനത്തിന്റെ മുന്നേറ്റമാണ് ജനന ചക്രത്തിന്റെ മാർഗം. അപ്പൊ ഇന്ദ്രിയ സുഖം, അവരുടെ ഭൗതികമായ ഇന്ദ്രിയ സുഖങ്ങളെ പൂർത്തീകരിക്കാനായിട്ട് ഭൗതികമായിട്ടുള്ള അജ്ഞാനം, അതിന്റെ മുന്നേറ്റത്തിൽ നമുക്ക് എന്താ സംഭവിക്കുന്നത്? ഈ ജനന മരണ ചക്രത്തില് വന്നുകൊണ്ടേയിരിക്കും നമ്മള്. ആത്മീയമായി നിൽക്കുന്ന കാലത്തോളം ജീവസത്തയ്ക്ക് ജനന മരണങ്ങളില്ല. അപ്പൊ ജീവാത്മാവിന് ആത്മീയമായിരിക്കുന്നിടത്തോളം കാലം അതിനെന്തില്ല? ജനന മരണങ്ങളില്ല. മനുഷ്യൻ പ്രകൃതിയിൽ നിന്നും പാഠം ഉൾക്കൊള്ളാതെ മായാശക്തിയുടെ സൗന്ദര്യത്താൽ വശീകരിക്കപ്പെട്ട് ദുരിതം വീണ്ടും വീണ്ടും അനുഭവിക്കുന്നു. അപ്പൊ നമ്മൾ ഈ ഭൗതിക പ്രകൃതിയുടെ നിയമങ്ങളിൽ നിന്നും നമ്മൾ പാഠം ഉൾക്കൊള്ളാതെ നമ്മൾ എന്തിലും വശംവദനാകും? ഈ മായാശക്തിയില്, മായയില് നമ്മള് വശപ്പെട്ടു പോകുമ്പോ അതില് ആ മായയാൽ വശീകരിക്കപ്പെട്ട് നമ്മൾക്ക് എന്ത് വേണ്ടി വരും? വീണ്ടും വീണ്ടും നമ്മൾ ദുരിതം അനുഭവിക്കേണ്ടത് വരും ഈ ഭൗതിക ലോകത്തിലെ മായയുടെ സ്വാധീനം കൊണ്ട്. അനിയന്ത്രിതമായ ഇന്ദ്രിയാസ്വാദനം അജ്ഞതയിലേക്കും മരണത്തിലേക്കുള്ള പാതയാണ്. അപ്പൊ ഇന്ദ്രിയാസ്വാദനം നമ്മൾ എവിടേക്ക് കൊണ്ടുപോകും? അജ്ഞതയിലേക്കും മരണത്തിലേക്കും കൊണ്ടുപോകുന്നതാണ് ഇന്ദ്രിയാസ്വാദനം. ആത്മീയ രൂപത്തിൽ ജീവസത്തയ്ക്ക് എല്ലാ ഇന്ദ്രിയങ്ങളും ഉണ്ട്. ഭൗതിക ഇന്ദ്രിയങ്ങളുടെ പ്രവർത്തനങ്ങൾ ആത്മീയ ഇന്ദ്രിയങ്ങളുടെ ഒരു തലകീഴായ പ്രതിഫലനമാണ്. അപ്പൊ ആത്മീയ രൂപത്തില് ഈ ജീവാത്മാവ് ഈ ഭൗതിക ലോകത്തിൽ നമ്മൾ കാണുന്നതല്ല എന്ത്? ഈ ആത്മീയ ലോകത്തിൽ, ഈ ആത്മീയ രൂപത്തില് ജീവാത്മാവിന് എല്ലാ ഇന്ദ്രിയങ്ങളും ഉണ്ട്. ഭൗതിക ഇന്ദ്രിയങ്ങളുടെ പ്രവർത്തനങ്ങൾ എന്ന് പറയുന്നത് ആത്മീയ ഇന്ദ്രിയങ്ങളുടെ പ്രവർത്തനങ്ങളുടെ ഒരു തലകീഴായ പ്രതിഫലനമാണെന്നാണ് പറയുന്നത്. എന്ത്? ആത്മീയ ഇന്ദ്രിയങ്ങളുടെ പ്രവർത്തനം ആത്മീയ ലോകത്തില് ആത്മീയ ലോകത്തിന്റെ പ്രവർത്തനങ്ങൾ തന്നെ ഈ ഭൗതിക ലോകത്തില് നേരെ ഓപ്പോസിറ്റ് ആണ്. അത് പ്രതിഫലനം തന്നെയാണ്. ഇവിടെ ഇന്ദ്രിയങ്ങളെ കുറിച്ചും പറയുന്നത് എന്താണ്? ഭൗതിക ഇന്ദ്രിയങ്ങളുടെ പ്രവർത്തനങ്ങൾ എന്ന് പറയുന്നത് ആത്മീയ ഇന്ദ്രിയങ്ങളുടെ ഒരു തലകീഴായിട്ടുള്ള ഒരു പ്രതിഫലനം തന്നെയാണെന്ന് ഇവിടെ പറയുന്നത്. രോഗഗ്രസ്തനായ അവസ്ഥയിൽ ആത്മാവ് ഭൗതിക ആവരണത്തോടു കൂടി ഭൗതിക പ്രവർത്തനങ്ങളിൽ വ്യാപരിക്കുന്നു. അപ്പൊ രോഗഗ്രസ്തമാകുക എന്ന് പറഞ്ഞാല് ഈ ഭൗതിക പ്രപഞ്ചത്തിൽ വരുമ്പോ നമ്മൾ എല്ലാവരും ആരാണ്? നമ്മൾ ഇന്ദ്രിയ വിഷയങ്ങൾ ആസ്വദിക്കുകയാണെങ്കിൽ രോഗികളാണ്. അപ്പൊ ആ അവസ്ഥയില് ഭൗതിക ആവരണത്തോടു കൂടി ഭൗതിക പ്രവർത്തനങ്ങളിൽ വ്യാപരിക്കുകയാണ് ആര്? ഈ ജീവാത്മാവ്.
മനുഷ്യ ജീവിതത്തിന്റെ ലക്ഷ്യം വികലമായ ഇന്ദ്രിയാസ്വാദനമാകരുത്. ഭൗതിക വ്യാധിയുടെ സഞ്ചയം എന്നാൽ ജ്ഞാനമില്ലായ്മയാണ്. അപ്പൊ ഒരിക്കലും നമ്മുടെ ജീവിതത്തിന്റെ ലക്ഷ്യം എന്താവരുത്? ഇന്ദ്രിയാസ്വാദനമാകാനായിട്ട് പാടില്ല. ഭൗതികമായ വ്യാധിയുടെ സഞ്ചയം എന്ന് പറഞ്ഞാൽ എന്താണ്? അറിവില്ലായ്മ. അതാണ് നമ്മളെ ഭൗതികമായിട്ടുള്ള വ്യാധി എന്ന് പറയുന്നത്. നമ്മളെ ജ്ഞാനമില്ലായ്മ, അറിവില്ലായ്മയാണ്. ആരെ കുറിച്ചുള്ള ജ്ഞാനമില്ല? ഭഗവാനെ കുറിച്ചുള്ള ജ്ഞാനമില്ലായ്മ. രാഷ്ട്രീയക്കാർ ലോകം ഏതു നിമിഷവും നഗരത്തിൽ പതിക്കാമെന്ന് വിലപിക്കുന്നു. ഭൗതിക വിജ്ഞാന മുന്നേറ്റത്തിന്റെയും ജീവിതത്തിൽ പരമപ്രധാനമായ ആത്മീയ ജ്ഞാനത്തിന്റെയും അവഗണനയുടെ ഫലമാണ്. ഇപ്പൊ രാഷ്ട്രീയക്കാരെന്താ പറയണത്? ഈ ലോകം ഏത് സമയത്തും നരകത്തിൽ പതിക്കാന്ന് പറയുന്നു. കാരണം അതിന്റെ കാരണം എന്താണ്? നമ്മുടെ ആത്മീയ ജ്ഞാനത്തിന്റെ അവഗണന. നമ്മുടെ ജീവിതത്തിലെ ഭൗതിക വിജ്ഞാന മുന്നേറ്റം, പിന്നെ ജീവിതത്തിലെ പരമപ്രധാനമായിട്ടുള്ള ആത്മീയ ജ്ഞാനം, അതിനെ കുറിച്ചുള്ള അവഗണനയാണ് ഇതിന്റെയൊക്കെ കാരണം. ഈശോപനിഷത്ത് മരണത്തിലേക്ക് നയിക്കുന്ന പാത പിന്തുടരുതെന്ന് താക്കീത് ചെയ്യുന്നു. അപ്പൊ ഈശോപനിഷത്ത് നമ്മളെ ഈ മരണത്തിലേക്ക് നയിക്കുന്ന പാത, ഈ ഭൗതിക വിജ്ഞാനത്തിന്റെ മുന്നേറ്റം എന്ന് പറഞ്ഞാല് നമ്മൾ എന്താണ് അവിടെ? നമ്മൾ ആത്മീയ ജ്ഞാനത്തിന്റെ അവഗണനയാണ് സംഭവിക്കുന്നത്. അപ്പൊ അതിലേക്കുള്ള പാത, നമ്മുടെ മരണത്തിലേക്ക് നയിക്കുന്ന പാത പിന്തുടരുതെന്നാണ് ഇവിടെ എന്ത് താക്കീത് നൽകുന്നത്? ഈശോപനിഷത്തിലൂടെ താക്കീത് നൽകുന്നത്. രാഷ്ട്രീയക്കാർ മരണത്തിന്റെ കരാളഹസ്തങ്ങളിൽ നിന്നും പരിപൂർണമായി സ്വതന്ത്രനാകുന്നതിന് വേണ്ടി നാം ആധ്യാത്മിക ജ്ഞാനത്തിന്റെ സംസ്കാരം വികസിപ്പിക്കണം. ഇന്നത്തെ ജനങ്ങൾ അർത്ഥവും കാമവും നേടുന്നതിനായി ധർമ്മത്തെ ഉപയോഗിക്കാമെന്ന് കരുതുന്നു. ഇപ്പോ മരണത്തിന്റെ കരാളഹസ്തങ്ങളിൽ നിന്നും പരിപൂർണമായിട്ട് സ്വതന്ത്രനാകാൻ വേണ്ടിയിട്ട് നമ്മൾ എന്ത് ചെയ്യണം? ആധ്യാത്മിക ജ്ഞാനത്തിന്റെ സംസ്കാരം വികസിപ്പിക്കണം. നമ്മള് ആ കരാളഹസ്തത്തെ, അതായത് നമ്മൾ ഈ ഭൗതിക ലോകത്തിൽ നിന്നും സ്വതന്ത്രരാകണമെങ്കിൽ നമ്മൾ എന്ത് ചെയ്തിരിക്കണം? ആധ്യാത്മിക ജ്ഞാനത്തിന്റെ സംസ്കാരം വികസിപ്പിച്ചിരിക്കണം. ആധ്യാത്മിക ജ്ഞാനം നേടിയാലേ നമുക്ക് ഈ മരണത്തിന്റെ കരാളഹസ്തത്തിൽ നിന്ന് സ്വതന്ത്രനാകാൻ സാധിക്കും. അതായത് ഈ ഭൗതിക ലോകത്തിൽ നിന്ന് മോചനം നേടാൻ നമുക്ക് സാധിക്കുള്ളൂ. ഇന്നത്തെ ജനങ്ങൾ എന്ത് ചെയ്താണ്? അർത്ഥവും കാമവും നേടാൻ വേണ്ടിയിട്ട് ധർമ്മത്തെ ഉപയോഗിക്കാമെന്ന് കരുതുന്നു. അർത്ഥം, കാമം. അർത്ഥം എന്ന് വെച്ചാല് നമ്മുടെ ഭൗതികമായിട്ടുള്ള ആഗ്രഹങ്ങൾ, ആ ഭൗതികമായിട്ടുള്ള സുഖ സൗകര്യങ്ങൾക്ക് വേണ്ടിയിട്ടും നമ്മുടെ ആഗ്രഹങ്ങൾക്കും വേണ്ടിയിട്ട് നമ്മൾ എന്ത് ഉപയോഗിക്കുകയാണ്? ധർമ്മത്തെ നമ്മൾ ഉപയോഗിക്കുക. ധർമ്മ, അർത്ഥ, കാമ, മോക്ഷം. അതില് ആ ധർമ്മത്തെ നമ്മൾ ഉപയോഗിക്കുകയാണ്. എന്തിനു വേണ്ടിയിട്ട്? അർത്ഥവും കാമവും നേടാൻ വേണ്ടിയിട്ട് നമ്മൾ ധർമ്മത്തെ ഉപയോഗിക്കുകയാണ് ചെയ്യുന്നത്. മരണശേഷം സ്വർഗത്തിൽ ഇന്ദ്രിയ സുഖം നേടുന്നതിന് മതപരമായ ചലനങ്ങൾ അനുഷ്ഠിക്കുന്നു. അപ്പൊ നമ്മള് സ്വർഗത്തില് സുഖമായിട്ട് സ്വർഗത്തില് ജീവിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ എന്ത് ചെയ്യും? പലതരത്തിലുള്ള കർമ്മങ്ങള് അനുഷ്ഠിച്ചു പോകും. നമ്മള് കർമ്മത്തിന്റെ യഥാർത്ഥ ലക്ഷ്യം ആത്മസാക്ഷാത്കാരത്തിനുള്ളതാണ്. നമ്മളെ ലക്ഷ്യം എന്തായിരിക്കണം? ആത്മസാക്ഷാത്കാരത്തിന് വേണ്ടിയിട്ടുള്ളതാണ്. പക്ഷെ നമ്മൾ എന്ത് ചെയ്യും? സ്വർഗീയ സുഖങ്ങൾ അനുഭവിക്കാൻ വേണ്ടിയിട്ട് അത്തരത്തിലുള്ള യജ്ഞങ്ങളും കർമ്മങ്ങളും ഒക്കെ നമ്മൾ ചെയ്തുകൊണ്ടേയിരിക്കും. പക്ഷെ നമ്മുടെ ലക്ഷ്യം എന്തായിരിക്കണം? ആത്മസാക്ഷാത്കാരത്തിനുള്ളതാണ് ധർമ്മത്തിന്റെ യഥാർത്ഥ ലക്ഷ്യം. അവിദ്യ വളർത്തുവാനായി കഴുതയെ പോലെ പണിയെടുക്കുകയല്ല ജീവിതത്തിന്റെ അർത്ഥം. ജീവിതത്തിന്റെ അർത്ഥം അവിദ്യ വളർത്താൻ വേണ്ടിയിട്ട് കഴുതയെ പോലെ പണിയെടുക്കുക എന്നുള്ളതല്ല. ശ്രീമദ് ഭാഗവതത്തിൽ നിരപേക്ഷ സത്യത്തെ അന്വേഷിക്കുന്നതിനായി ജീവിതം ഉപയോഗിക്കുന്നതിന് വേണ്ടി നിർദ്ദേശിക്കുന്നു. അപ്പൊ ഭാഗവതത്തിൽ എന്താ പറയുന്നത്? ആ നിരപേക്ഷ സത്യത്തെ അന്വേഷിക്കുന്നുണ്ട്. ഭഗവാനെ കുറിച്ച് അറിയുന്നതിന് വേണ്ടിയിട്ട് നമ്മളെ ജീവിതം ഉപയോഗിക്കുന്നതിന് വേണ്ടിയിട്ടാണ് നിർദ്ദേശിക്കുന്നത്. ആ നിരപേക്ഷ സത്യത്തെ ബ്രഹ്മൻ, പരമാത്മാ, ഭഗവാൻ എന്നിങ്ങനെ പടിപടിയായി സാക്ഷാത്കരിക്കപ്പെടുന്നു. അപ്പോ നമ്മള് നിരപേക്ഷ സത്യം അതിനെ നമുക്ക് 3 തരത്തിൽ സാക്ഷാത്കരിക്കാം. ബ്രഹ്മേതി, പരമാത്മേതി, ഭഗവാനീതി ശബ്ദിത എന്നാണ് പറയുന്നത് ഭാഗവതത്തിൽ. അതായത് ബ്രഹ്മമായിട്ടും പരമാത്മാവായിട്ടും ഭഗവാനായിട്ടും നമുക്ക് എന്തിനെ സാക്ഷാത്കരിക്കാം? നിരപേക്ഷ സത്യത്തെ സാക്ഷാത്കരിക്കാനായിട്ട് സാധിക്കും. വിദ്യാ സംസ്കാരത്തെ ശ്രീമദ് ഭാഗവതം 1-ാം സ്കന്ധം 2-ാം അധ്യായം 14-ാം ശ്ലോകത്തിൽ ഇങ്ങനെ സംഗ്രഹിക്കുന്നു. തസ്മാത് ഏകേന മനസാ ഭഗവാൻ സാത്വതാം പതിഹി ശ്രോതവ്യ കീർത്തിതവ്യശ്ച ധ്യേയ പൂജ്യശ്ച നിത്യതഃ. നമ്മൾ അതിനാൽ എന്ത് ചെയ്യണം? ഏകമനസ്കനായിട്ട് ഏകമനസ്കനായി ഭക്തരക്ഷകനായ ഭഗവാനെ കുറിച്ച് ശ്രവിക്കുക, കീർത്തിക്കുക, സ്മരിക്കുക, ആരാധിക്കുക. 4 കാര്യങ്ങളാണ് ചെയ്യാൻ പറയുന്നത്. അപ്പൊ നമ്മൾ എന്ത് ചെയ്തുകൊണ്ടിരിക്കണം? നമ്മൾ ഭഗവാനെ സ്മരിക്കണം, ശ്രവണം, കീർത്തനം, സ്മരണം, ആരാധന. ഈ 4 കാര്യങ്ങൾ ചെയ്യാനാണ് ഭാഗവതത്തിൽ പറയുന്നിരിക്കുന്നത്. ഏകമനസ്കനായിട്ട് ഭക്തരക്ഷകനായിട്ടുള്ള ഭഗവാനെ ശ്രവിക്കുക, ഭഗവാനെ കുറിച്ച് ശ്രവിക്കുക, അതായത് ഭാഗവതം കേൾക്കുക, ഭഗവാനെ കുറിച്ച് കീർത്തിക്കുക, സ്മരിക്കുക, നാമം ജപിക്കുക, ആരാധിക്കുക. ഇതാണ് നമ്മളോട് ചെയ്യാനായിട്ട് ഭാഗവതത്തിൽ പറയുന്നത്. തസ്മാത് ഏകേന മനസാ ഭഗവാൻ സാത്വതാം പതിഹി ശ്രോതവ്യ കീർത്തിതവ്യശ്ച ധ്യേയ പൂജ്യശ്ച നിത്യതഃ.
ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ പഞ്ചാകൽപതരൂപേശ്ച കൃപാ സിന്ധുഭ്യോ വച പതിതാനം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ अनंत कोटि वैष्णव वृंद की जय, श्रील प्रभुपाद की जय, गुरुदेव की जय, मुक्ताय गुरु ब्रह्मानंदे हरि हरि बोल हरे कृष्ण. ക്വസ്റ്റ്യൻസ് അല്ലേ? 11ാമത്തെ മന്ത്രത്തിൽ അപ്പൊ എന്താ പറയുന്നത്? വിദ്യയെക്കുറിച്ചും അവിദ്യയെക്കുറിച്ചും അറിയണം. ഈ ജനന മരണ ചക്രത്തിൽ നിന്ന് മറികടക്കാനായിട്ട് സാധിക്കുള്ളൂ. എങ്ങനെയുള്ളവർക്കാണ് ജനന മരണ ചക്രത്തെ അതിക്രമിച്ച് അമൃതത്വം ആസ്വദിക്കാൻ സാധിക്കുന്നത്? എന്ത്? ഭൗതിക ആധ്യാത്മികനായി ഉപയോഗിക്കുന്നത്. വിദ്യയെക്കുറിച്ചോ വിദ്യയെക്കുറിച്ചോ എവിടെയാണ് ആൻസർ? അജ്ഞാനത്തിന്റെയും അജ്ഞാനത്തിന്റെയും പ്രക്രിയകൾ ഒരേ സമയം അറിയുന്നവർക്ക് അല്ലെ, അവർക്കാണ് ജനനമരണ ചക്രത്തെ അതിക്രമിച്ച് അമൃതത്വം ആസ്വദിക്കാൻ സാധിക്കുന്നത്. ഭഗവത് സന്നിധിയിലേക്ക് തിരിച്ചു പോകാനുള്ള പ്രക്രിയ എന്തിൽ നിന്ന് പഠിക്കണം? ഉപനിഷത്തുകള്, വേദാന്ത സൂത്രം, ഭഗവത്ഗീത, ശ്രീമദ് ഭാഗവതം അതുപോലെ ഗ്രന്ഥങ്ങളിൽ നിന്ന് പഠിക്കണം. ഒരു ജീവാത്മാവ് സന്തുഷ്ടനാകുന്നത് എപ്പോഴാണ്? ആത്മീയഗ്രഹത്തിലേക്ക് തിരിച്ചു പോകുന്നു. ആത്മീയഗ്രഹത്തിലേക്ക് തിരിച്ചു പോകുമ്പോൾ അയാൾ സന്തുഷ്ടനാകും. ഭൗതികതയിൽ നിരന്തരം നാം ക്ലേശിക്കുമ്പോൾ നമ്മളെക്കാൾ കൂടുതൽ ഭഗവാൻ ഖേദിക്കുന്നത് എന്തുകൊണ്ട്? എല്ലാ ജീവജാലങ്ങളും ഭഗവാന്റെ പ്രിയ സന്തതികളും ഭഗവാന്റെ എല്ലാവരും ഭഗവാന്റെ അംശമാണ്, ഭഗവാന്റെ സന്തതികളായതുകൊണ്ട് ഭഗവാനാണ് നമ്മളെക്കാൾ കൂടുതൽ ഖേദിക്കുന്നത്. ഒരു മനുഷ്യനെ നരാധമൻ എന്ന് വിളിക്കുന്നത് എന്തുകൊണ്ടാണ്? ആത്മീയജ്ഞാനത്തിന്റെ സംസ്കാരത്തിന് ഏറ്റവും നല്ല അവസരം മനുഷ്യജന്മമാണ്. ഈ അവസരം അത് ഉപയോഗപ്പെടുത്താത്തവരെ, പ്രയോജനപ്പെടുത്താത്തവരെ മനുഷ്യനെ നരാധമൻ എന്ന് വിളിക്കുന്നു. അനിയന്ത്രിതമായ ഇന്ദ്രിയാസ്വാദനം എന്തിലേക്കുള്ള പാതയാണ്? അജ്ഞതയിലേക്കും മരണത്തിലേക്കുമുള്ള പാത. മരണത്തിലേക്കും അജ്ഞതയിലേക്കുള്ള പാതയാണ്. ഈശോപനിഷത്ത് താക്കീത് ചെയ്യുന്നത് എന്താണ്? മരണത്തിലേക്കുള്ള ഈ പാത പിന്തുടരുതെന്നാണ് ഈശോപനിഷത്ത് താക്കീത് ചെയ്യുന്നത്. ആധ്യാത്മിക ജ്ഞാനത്തിന്റെ സംസ്കാരം വികസിപ്പിക്കേണ്ടതിന്റെ ആവശ്യകത എന്താണ്? മരണത്തിന്റെ കരാള ഹസ്തത്തിൽ നിന്നും പരിപൂർണമായി സ്വതന്ത്രനാകാൻ വേണ്ടി ഈ ആധ്യാത്മിക ജ്ഞാനത്തിന്റെ സംസ്കാരം വികസിപ്പിക്കേണ്ടത് ആവശ്യമാണ്. അപ്പൊ മരണത്തിന്റെ കരാള ഹസ്തത്തിൽ നിന്നും പരിപൂർണമായിട്ട് സ്വാതന്ത്ര്യനാകേണ്ടത്, അതായത് ഈ ഭൗതിക ലോകത്തിൽ നിന്നും മോചനം നേടാൻ വേണ്ടിയിട്ട് നമ്മൾ ആ സംസ്കാരം വികസിപ്പിക്കേണ്ടത് ആവശ്യമാണ്. കർമ്മത്തിന്റെ യഥാർത്ഥ ലക്ഷ്യം ഭഗവാനെ അറിയുകയും ഭഗവാനോടുള്ള ശുദ്ധമായ ഭക്തി വളർത്തുക എന്നുള്ളത്. ഭഗവാനെ അറിയുക, ഭഗവാനെ അറിയുക എന്നുള്ളതാണ് മെയിൻ ആയിട്ടുള്ള ലക്ഷ്യം അല്ലെ. ഭഗവാൻ അറിയാം. പിന്നെ അടുത്തത് നിരപേക്ഷ സത്യത്തെ സാക്ഷാത്കരിക്കുന്നത് എങ്ങനെയാണ്? ബ്രഹ്മം, പരമാത്മ, ഭഗവാൻ. വിദ്യാ സംസ്കാരത്തെ ശ്രീമദ് ഭാഗവതം സംഗ്രഹിക്കുന്നത് എങ്ങനെയാണ്? ഒരുവൻ ഏകമനസ്കനായി ഭക്തരക്ഷകനായ ഭഗവാനെ കുറിച്ച് ശ്രവിക്കുകയും ആരാധിക്കുക. 4 കാര്യങ്ങൾ പറഞ്ഞത്. ഒന്ന് ശ്രവിക്കാന്ന് വെച്ചാല് ഭഗവാനെ കുറിച്ച് ശ്രവിക്കാന്ന് വെച്ചാൽ ഭാഗവതം കേൾക്കുക, കീർത്തനം, സ്മരണം, നാമജപം, പിന്നെ ആരാധന, വിഗ്രഹാരാധന. ഈ കാര്യങ്ങളാണ് നമ്മളോട് പറഞ്ഞത്. അതാണ് ഭാഗവതത്തിൽ പറയുന്നത്. 1-ാമത്തെ സ്കന്ധം 2-ാം അധ്യായം 14-ാമത്തെ ശ്ലോകത്തില് പറയുന്നത്. ഹരേ കൃഷ്ണ എന്ന് പറഞ്ഞതിൽ എന്തെങ്കിലും സംശയം?